بسم الله الرحمن الرحيم السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين وبه نستعين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين وبعد اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي ഏറ്റവും സ്നേഹഭാജനങ്ങളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി നമ്മൾ ക്ലാസ്സിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. നിങ്ങൾ കൃത്യമായി വർക്കുകൾ ചെയ്ത് പാഠങ്ങളൊക്കെ പഠിച്ച് ക്ലാസ്സുകൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ പഠന മേഖലയുടെ ഗ്രാഫ് ഉയർത്തുന്നു, അതിൻ്റെ ചക്രവാളം വികസിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ഒന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തിൻ്റെ ഒരു ക്ലൈമാക്സ് അല്ലെങ്കിൽ ഒരു എൻഡ് എന്ന് പറയുക, മറ്റേ പറയണ്ട, ഒരു എൻഡ്, അതിൻ്റെ ഒരു അവസാനത്തിലാണ് നമ്മളുള്ളത്, ഒരു ഫിനിഷിങ് പോയിന്റ് അല്ലേ. പറയുന്ന വിഷയങ്ങൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ മനസ്സിലൊക്കെ ഒരു സ്റ്റാർ ഉണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എല്ലാവരും സ്റ്റാർ ആവുക. അപ്പോൾ അതിൽ അഞ്ചെണ്ണാണ് നമ്മൾ പറഞ്ഞു പോയത് അല്ലേ. അപ്പം ഇനി അവസാനത്തതാണ്, എല്ലാവരും ആകാംക്ഷയോടെ കൂടെ കാത്തിരിക്കുന്നു. ഇനി ആരാണ് വരുന്നത്? ആർക്ക് ശേഷമാണ് അന്ന് ഒളിഞ്ഞിരുന്ന് നെസ്ബ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും. കിടക്കട്ടെ, ഏതായിരുന്നാലും അന്ന് ആളുകളടിയിൽ വരാനൊരു മടിയുള്ള ഒരു അക്ഷരം എന്നാണ് മനസ്സിലാണത്. കാരണം ഇത്രയും അക്ഷരങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ വന്നുകൊണ്ട് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് അന്ന് നെസ്ബ് ചെയ്യുന്നത്. അതിനാണ് ഈ മുദാരിയാഫിന് നിന്നോർക്കും ചെയ്യാൻ. ഏതായിരുന്നാലും ഇത്തരം ഇതിൻ്റെയൊക്കെ ഒരുപാട് കാർട്ടൂണുകളും മറ്റൊക്കെ വീഡിയോകളൊക്കെ നമുക്ക് യൂട്യൂബിലടിച്ചാൽ കിട്ടും. അതായത് നഹ്വുമായി ബന്ധപ്പെട്ട ഒരുപാട് കാർട്ടൂണുകളുണ്ട്, മഫ്ഊലും ബിഹിയുണ്ട്, ജറിൻ്റെ അറഫുകളുണ്ട്, ചിത്രങ്ങളൊക്കെ ആയിട്ട്. ഒന്നുകൂടി ഭാഷയൊക്കെ ഒന്നുകൂടി ഈസി ആയാൽ ഇപ്പം ഏറെക്കുറെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇഷ്ടം പോലെ കിട്ടുവാണെങ്കിൽ നമുക്ക് ലിങ്കൊക്കെ ഗ്രൂപ്പിലിടാൻ പറ്റും. പലതും ഉണ്ട്, പക്ഷെ ചിലതൊന്നും നിങ്ങൾക്ക് തിരിയില്ല, എന്നാലും ഏറെക്കുറെ തിരി പല രസകരമായ കഥകളാക്കി മാറ്റിയിട്ടൊക്കെ എല്ലാം കൂടെ നമുക്കിവിടെ വരാൻ പറ്റുമല്ലോ. ഏതായാലും നമ്മളിപ്പോൾ അതിൻ്റെ അവസാനത്തിലാണ്, അഥവാ നെസ്ബ് ചെയ്യുന്ന അക്ഷരങ്ങളിലെ, അന്ന് പറഞ്ഞ നെസ്ബ് ചെയ്യുന്ന അക്ഷരങ്ങളുടെ അവസാനം. അപ്പോൾ നിങ്ങൾക്കറിയുന്ന ഏതോ ഒരു അക്ഷരം അക്ഷരമാലയിലെ അടുത്തത് ഇവിടെ വരാൻ വേണ്ടി, പ്രത്യക്ഷപ്പെടാൻ വേണ്ടി, സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാല്ലാ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പം ശ്രദ്ധിക്കുക, നിങ്ങൾ തീറ്റിങ് കളി തന്നെയാണ് കാര്യമായിട്ടുള്ളത്, കളിമ്മലാണ് നമ്മളെ കാര്യം കിടക്കുന്നത്. ഇപ്പോൾ എന്താണ് ഇവിടെ നെസ്ബ് ചെയ്തു മുദാരിയായ ഫീലിക്ക് അല്ലേ? ആരായിരിക്കും? രണ്ട് മുദാരിയായ ഫീലിന്, ഒന്നാമത്തത് അല്ലേ നിങ്ങൾക്കറിയാം, രണ്ടാമത്തതാണ് മുദാരിയായ ഫീല് മൻസൂബ് അല്ലേ. ആരാണ് നെസ്ബ് ചെയ്തത്? വാവ്. വാവിനെ വേറെ കളറൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ലാ കളർ എടുത്തതിന് കാരണം ചില ആൾക്കാർക്ക് വീട്ടിട്ടുണ്ടാവും, കാരണം കഴിഞ്ഞ ക്ലാസ് അതായിരുന്നു. ആ പറഞ്ഞുതരാം, പ്രശ്നമാക്കണ്ട. ലാ തഖുൽ, നീ തിന്നരുത്. വദൽ അബ, കളിക്കുന്നതോടുകൂടെ, ഇരുന്നിട്ടല്ലേ തിന്നാ, കളിൻ്റെ ഇടയിൽ കൂടി തിന്നാൻ പറ്റൂ. അപ്പം ഇവിടെ മുദാരിയായ ഫീലിക്ക് നെസ്ബ് ചെയ്തത് ആരാണ്? വാവ്. വാവല്ല, വാവാണ് അവിടെ അതിൻ്റെ കർട്ടൻ. കർട്ടന് പിന്നിൽ ആരുണ്ട്? അന്നുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ വാവിന് ശേഷം അന്ന് പറഞ്ഞ് നെസ്ബ് ചെയ്തു. ഏത് വാവ്? അവരെ പറ്റി നമ്മൾ പറഞ്ഞില്ലേ, ഇലയോ ഇലയുടെ അർത്ഥമല്ല. ഏത് വാവ്? മഅിയത്തിൻ്റെ വാവ് എന്ന് പറയും. വാവുൽ മഅിയ, മഅ എന്ന് പറഞ്ഞാൽ കൂടെ, കൂടെ. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ച്, അപ്പോൾ അവിടെ പറഞ്ഞ അപ്പുറത്ത് പറഞ്ഞ അപ്പുറത്ത് പറഞ്ഞ ഒപ്പം ചെയ്യരുത് എന്നർത്ഥം. അപ്പോൾ രാധകുല്ലി തിന്നരുത്, വതൽ അബ, കളിക്കനോട് കൂടെ. അപ്പോൾ മഅിയത്തിൻ്റെ വാവ് വന്നാൽ അതിനുശേഷം മുദാരിയായ ഫീൽ ഉണ്ടെങ്കിൽ ആ മുദാരിയായ ഫീലിക്ക് എന്തെയ്ക്കാരൻ നിസ്ബേക്കാരൻ, പക്ഷേ കണ്ടീഷൻ ഉണ്ട്. എന്താണ് ആ കണ്ടീഷൻ? നേരത്തെ പറഞ്ഞ കണ്ടീഷൻ, അതിന് മുമ്പിൽ എന്ത് ചെയ്യണം? നെഫിയോ തൊലബോ മുൻ കിടക്കണം. നേരത്തെ രണ്ട് ഉദാഹരണം പറഞ്ഞിരുന്നു, ഇവിടെ ഒരു ഉദാഹരണമേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് പ്രശ്നമാക്കണ്ട. പക്ഷെ ലായ നിങ്ങൾ പെട്ടെന്ന് വിചാരിച്ചില്ല നെഫിയാണ്, അല്ലല്ല, ലാ നെഹിയ തൊലബിൻ്റെ കാറ്റഗറിയാണ്. തൽക്കാലം ഞാൻ ഉദാഹരണത്തിൽ നിർത്തി, ലാ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കി നെഫിയാണ്. ഞാൻ പറഞ്ഞത് നെഫിയല്ല, തൊലബാണ്. അഥവാ തൊലബ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു അമ്ര എന്ന് മനസ്സിലായിക്കൂടി. പക്ഷെ അമ്ര മാത്രമല്ല, നെഹിയും, നെഹി വിരോധിക്കുക, അത് അഭ്യർത്ഥന അല്ലേ. ചെയ്യരുത് അല്ലേ, കുടിക്കരുത്, ഇരിക്കരുത്. നമുക്ക് പലപ്പോഴും ഇങ്ങനെ കേൾക്കുന്ന ഒരു സംഗതിയാണല്ലോ, അവിടെ ചെയ്ത് പഠിച്ച് നമുക്ക് ദേഷ്യം തരുന്നത് കയറി നോക്കി. കളിക്കരുത്, അപ്പോൾ തിന്നരുത്. അപ്പോൾ അത് സത്യത്തിൽ നെഹിയാണ്, വിരോധിക്കുകയാണ്. വിരോധിക്കൽ സത്യത്തിൽ എന്താണ്? ഒരു അഭ്യർത്ഥനയാണ്.
അല്ലേ, നിങ്ങൾ അവിടെ പ്രവേശിക്കരുത്, അഭ്യർത്ഥനയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറഞ്ഞ ഉദാഹരണം രണ്ടു, നേരത്തെ പറഞ്ഞ പോലെ തൊലബ ആവട്ടെ അഥവാ അമ്രന്റെ കാറ്റഗറിയിലാണ് നഹിപ്പെടുത്തിയിട്ടുള്ളത്, കാരണം ഒരു അഭ്യർത്ഥനയാണ് തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ നഫി ലമ്മ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള നഫി അവിടെ കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഇത് മതി എന്നാ രണ്ടിനും വിചാരിച്ചാണ്, നിങ്ങൾ ഒരേ ആൾക്കാരെ പെട്ടെന്ന് ഇല്ലാ കണ്ടപ്പോൾ നഫിയാ വിചാരിച്ചിട്ടുണ്ടാവും, നഫി അല്ല നഹിയാണ്, അത് തൊലബാണ്. എന്നാൽ തൊലബ ആവട്ടെ അല്ലെങ്കിൽ തൊലബോ അല്ലെങ്കിൽ നഫിയോ മുന്നിൽ വരണം. അപ്പോൾ മായ്യത്തിന്റെ വാവ് എന്ത് ചെയ്യുന്നു, അന്ന് പറഞ്ഞ് നസ്ബ് ചെയ്യുന്നു, അതിനുശേഷം അന്ന് പറഞ്ഞ് നസ്ബ് ചെയ്യും. ഓക്കെ, റെഡി അല്ലേ? അപ്പൊ ഇനി ഇപ്പൊ മൊത്തത്തിൽ പഠിച്ചതിലേക്ക് ഇൻഷാല്ലാ വരുമ്പോൾ ഞാൻ അത് പെട്ടെന്ന് മുമ്പിൽ കണ്ടീഷൻ അല്ല, അത് കൺഫ്യൂഷൻ ആവാതിരിക്കാൻ ഞാൻ ചെറിയൊരു ഒരു ചെറിയ ടിപ്പ് പറഞ്ഞിട്ടുണ്ട്. മായ്യത്തിന് വാവിന് ശേഷം, മായ്യത്തിന്റെ വാവിന് ശേഷം അന്ന് പറഞ്ഞ് നസ്ബ് ചെയ്യും. വാവുൽ മായ്യ എന്നാണ് അതിന് പറയാം. വാവ് പലതും ഉണ്ട്, മായ്യത്തായിക്കൊള്ളുന്നില്ല വാവിൻ്റെ അർത്ഥം, ആളുകളെ കൺജങ്ഷന് വേണ്ടി വാവ് ഉപയോഗിക്കും, അഥവാ അത്ഫിൻ്റെ വാവ് എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നീട് പഠിക്കും. ഇത് മുതാരി ആയഫിൻ്റെ മുമ്പിൽ വന്ന വാവാണ്, ശ്രദ്ധിക്കുക, കാര്യം ശ്രദ്ധിക്കുക. യുൻസബുൽ മുതാരി ബി അൻ മുദമറത്തൻ വുജൂബ, നിർബന്ധമായിട്ടും എന്താവും, അന്ന് മറക്കപ്പെടും. മുതാരി ആയഫിൻ അന്ന് മറക്കപ്പെട്ട അന്ന് കൊണ്ട് നസ്ബ് ചെയ്യപ്പെടും. കളർ മാറിയിട്ടില്ല ഇവിടെ, കുഴപ്പമില്ല. തൊലബിൻ്റെയോ നഫിയോ തൊലബോ മുന് കിടക്കണം. അങ്ങനത്തെ ഒരു മയ്യത്തിന്റെ വാവ് വന്നാൽ ആ വാവിന് ശേഷം എന്ത് ചെയ്യുന്നു, മുതാരി ആയഫിൽ നസ്ബ് ചെയ്യുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ ആ കണ്ടീഷൻ ഇവിടെ ഉണ്ട്, അവസാനത്തെ രണ്ടിലാണ് കണ്ടീഷൻ. ഉദാഹരണം, ലം യഫ്അലിൽ ഖൈറ വയന്തമ, ലം യഫ്അലിൽ ഖൈറ വയന്തമ, രണ്ടും കൂടി ഒപ്പം ഉണ്ടായില്ല എന്നർത്ഥം. ഖേദിക്കലോട് കൂടെ നന്മ ചെയ്തില്ല, നന്മ ചെയ്യുന്ന ഒരാൾ ഖേദിക്കുമല്ലോ, ഖേദവും നന്മ ചെയ്തു, ഒപ്പം ഉണ്ടായില്ല. അവിടെ എന്താണ്, നഫിയാണ് മുൻകടന്നത്, കണ്ടോ, നഫി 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 മുൻകടന്നു. ലമ്മ ലമ്മ ശ്രദ്ധിക്കുന്നില്ലേ, ബോർഡ് ലമ്മ. ഓക്കെ, അടുത്തത് ലം യുവാസിൽ ഫക്കീർ വയമുന്നാലേഹി, അടുത്തത് ഫക്കീറിന് സാന്ത്വനം നൽകിയില്ല, വയമുന്നാലേഹി ആൾക്ക് ഗുണം ചെയ്യലോടുകൂടെ പിന്നെ കരുണ കാണിക്കലോടുകൂടെ അയാളെ ആശ്വസിപ്പിച്ചില്ല, രണ്ടും ഒപ്പുണ്ടായില്ല. ലാത്ത ഉമർ ബിസ്തിദ്ഖി, ഇത് നഹിയാണ് അഥവാ തൊലബിൻ്റെ കാറ്റഗറിയാണ്. നീ സത്യം കൽപ്പിക്കരുത് വത്തക്കെതീപ കളവ് പറയുന്നതോടൊപ്പം, രണ്ടും കൂടി ഒപ്പം ചെയ്യാൻ പാടില്ലല്ലോ. അടുത്തത് ലാത്ത ഉമർ അയ്യൂബിന്നാസി, ഓക്കെ, അപ്പോഴോ എന്തതിൻ്റെ അർത്ഥം, തുഹ്മീല അല്ലേ, മലയുഹ്മീല മറ്റുള്ളവരുടെ ന്യൂനതകൾ. ഇപ്പൊ ജനങ്ങൾ മറ്റ് ന്യൂനതകൾ അവഗണിക്കരുത്, അവഗണിക്കലോടുകൂടി ഇഹ്മാൽ ചെയ്യാൻ അശ്രദ്ധമാവുക. സ്വന്തം ന്യൂനതകൾ അല്ലേ, നിന്റേതാണ് മറ്റുള്ളവരുടെ, നിന്റെ ന്യൂനതകളെ അവഗണിക്കലോടുകൂടെ ജനങ്ങളുടെ ന്യൂനതകളിലേക്ക് നോക്കരുത്. അപ്പൊ നമ്മൾ സ്വന്തം നമ്മൾ കുറെ കുറവുണ്ടാവും, എന്നിട്ട് ആൾക്കാരെ കുറ്റം ഇങ്ങനെ പറഞ്ഞെടുക്കും, അതൊരു തത്വം പറയാണ്, അത് നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മുടെ വിഷയം എന്താ, വാവാഴ വന്നപ്പോൾ എന്ത് ചെയ്തു, വധുമില അല്ലേ, അയ്യൂബ നഫ്സിക്ക, അവിടെ എന്ത് ചെയ്തു, നസ്ബ് ചെയ്തു. ആ വാവ് അന്യം പറഞ്ഞ് നസ്ബ് ചെയ്തു, പക്ഷേ ലാ തൻദുർ എന്നുണ്ട് അവിടെ, അത് തൊലബാണ് മുൻകടന്നിട്ടുണ്ട്. അതിനുശേഷം മുതാരി ആയഫീൽ ഇവിടെ വാവിൻ്റെ ശേഷം വന്ന മുതാരി ആയഫീൽ നസ്ബ് ചെയ്തിട്ടുണ്ട്, അതെന്താണ്, മായ്യത്തിൻ്റെ വാവാണ്. ഇത്രയാണ് നമുക്കിതിൽ മനസ്സിലാക്കാനുള്ളത്. അപ്പം നമ്മൾ വീണ്ടും നമ്മുടെ വിഷയം ഒന്നുകൂടി, അഥവാ ആറെണ്ണം നമ്മൾ പഠിച്ചു, അതിലേക്ക് നമ്മൾ വീണ്ടും വരികയാണ്. യുൻസബുൽ ഫീൽ മുതാരി ഉപാധ ഒന്ന്, ഏതാണെന്ന് ഒന്ന് പറയൂ. ലാം, ലാമു തലീൽ, തലീലിൻ്റെ ലാമ് ഉദാഹരണം ഓർത്ത് നോക്കൂ, വരുന്നില്ല മനസ്സിലേക്ക്. ഓക്കെ, അതേമാതിരി സമാനമായ ഉദാഹരണങ്ങൾ ടെസ്റ്റിലുണ്ട്, നിങ്ങൾക്ക് ഏത് ഓർത്താലും മതി. തലീലിൻ്റെ ലാമ് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ കാരണം അല്ലേ, രണ്ടെണ്ണമുണ്ട് കാരണത്തിൻ്റെത്, വേറൊന്നുമുണ്ട്, ഇത് തലീലിൻ്റെ ലാമാണ്. ഇല്ലത്ത് ഇതല് ജായിസാണ് എന്നൊരു ഓപ്ഷൻ ഇതിലുണ്ട്, അഥവാ അന്നി കൊടുക്കാം കൊടുക്കാതിക്കാം, അതുകൊണ്ട് അല്ലി അന്ന അൽബാ ലി അൽബ. ഒന്ന് രണ്ട് പറയൂ, പറയട്ടെ രണ്ട്. യെസ്, ഏതാണത്, ലാമ തന്നെയാണ്, പക്ഷെ ഏത് ലാം, ലാമുൽ ജഹൂദ്. ജഹൂദിന്റെ ലാമു എന്ന് പറയാൻ കാരണം എന്താണ്, നഫി ചെയ്യപ്പെട്ട ഖാൻ എന്ത് ചെയ്യണം, ഖാനയുടെ രൂപം അതിനു മുമ്പിൽ മുന്നിൽ വരണം. മാ കുന്തു ലി അൽ അബ ലേ. അടുത്തത് ഔ, ഓർമ്മയില്ലേ ഔ, അവരെന്താ പ്രത്യേകത ആലോചിച്ച് നോക്കൂ. ഇലയുടെയോ ഇല്ലയുടെയോ അർത്ഥത്തിൽ വരുന്ന ഔവാൻ, റെഡിയല്ലേ, ഉദാഹരണം നോക്കൂ, ഉദാഹരണം ആലോചിക്കൂ. നമ്മൾ പറഞ്ഞ ഉദാഹരണം വീണ്ടും നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കാൻ വേണ്ടിയിട്ട് എഴുതുകയാണ്. ദർസ ഔത്തൽ അബ, റെഡിയല്ലേ, മൂന്നെണ്ണായി. ഇനിയോ അടുത്തത് ഹത്തയാണ്, ഹത്ത നേരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ മതി അല്ലേ. ഹത്ത ഹത്തല്ല ഹത്താതച്ചാണ് അല്ലേ, ലാത്തക്കുൽ ഹത്താതച്ചുവാണ് അല്ലേ. ഓക്കെ, ഒന്നിലധികം ഉദാഹരണങ്ങൾ മനസ്സിലായിക്കോളൂ. പതിനാലിനായി
ഇനി ഒന്നും കൂടി ഉണ്ടല്ലോ ഈ ക്ലാസ്സിന്റെ തൊട്ട് മുമ്പുള്ള ക്ലാസ് ഏതാണത്? ഹത്താന്റെ കൂടെ നമ്മൾ ഒന്നിച്ച് ക്ലാസ് എടുത്തില്ലേ, അതേതാണ്? മറ്റേ തായ്ലീലിന്റെ ലാം രണ്ടു കാരനാണ്, ഒന്ന് മുന്നിലോ ഒന്ന് ശേഷം നമ്മൾ പറഞ്ഞിരുന്നു. അതൊക്കെ നമ്മൾ വായിച്ച അർത്ഥം പറയുമ്പോൾ നമുക്ക് മൊത്തത്തിൽ മനസ്സിലാവും. ഉദാഹരണം ഓർത്ത് നോക്കൂ. ഉദാഹരണം ഈ അനുവാദം ചോദിച്ചില്ല, ചോദിച്ചെങ്കിൽ കളിക്കാമായിരുന്നു. യെസ്. അടുത്തത് നമ്മളിപ്പോ പഠിച്ച വാവാണ് വാവൽ മായി. അവസാനം പഠിച്ചു, ആറാമത്തത് പഠിച്ചു. അപ്പൊ നമ്മളെ ഇൻഷാല്ലാ നമ്മളെ എല്ലാം നമ്മുടെ മനസ്സിലുണ്ട് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ ഈ ആറെണ്ണവും നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് ഒന്ന് ഒന്നെങ്കിൽ പുസ്തകം മാറ്റിവെച്ച് നമ്മുടെ ഇത് ഓഫ് ആക്കിയിട്ട് ആറെണ്ണം ഒന്ന് എഴുതി നോക്കുക നമ്മുടെ നോട്ട്ബുക്കിൽ. എന്നിട്ട് ആദ്യം ഇങ്ങനെ ആലോചിച്ചാൽ മതി, കാരണം നമ്മൾ ഓരോന്ന് പറഞ്ഞപ്പോഴും വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. നമ്മളൊരു സ്റ്റാർ നമ്മൾ നൽകിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്കത് ഫുള്ള് റെഡിയാണോ എന്ന് ഒന്ന് വെരിഫൈ ചെയ്യുക. ഓരോന്നിന് ഉദാഹരണങ്ങൾ ഓതി കൊടുക്കുക, ഓരോന്നിൻ്റെ കണ്ടീഷനും. റെഡി അല്ലേ? ഇല്ലെങ്കിൽ ഇതാ വീണ്ടും നമുക്ക് മനസ്സിൽ പതിയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഇങ്ങനെ ഒരു ചിത്രം നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓരോന്ന് നോക്കൂ, ഓരോന്നേ ഞാൻ എന്ത് ചെയ്യും, സൂം ചെയ്ത് കാണിക്കും. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഉദാഹരണം ഓർക്കണം. ഒന്നിലാം, ഏതാണ് ലാം? പറയൂ. ലാമുത്താലീം. ഓക്കെ, അതിന് ഉദാഹരണം ഓർമ്മയിലേക്ക് വന്നില്ലേ? യെസ് അല്ലേ. കാരണം അടുത്തത് ലാമുൽ ജഹൂദ്, അതിൻ്റെ പ്രത്യേകത മനസ്സിലായില്ലേ? ലഭ്യ ചെയ്യപ്പെട്ട കാലം അല്ലേ, അപ്പോഴാണ് ലാമുൽ ജഹൂദ് എന്ന് പറയാം. അതിനുശേഷം അന്ന് പറഞ്ഞ ഇസ്മയും നിർബന്ധമാണ്, പക്ഷെ ലാമുത്താലീമിന് മാത്രം എന്ത് അന്ന് പറയൽ നിർബന്ധമില്ല. അടുത്തത് ഏതാണ് നമ്മൾ പഠിച്ചത്? ഔ ആണ് അല്ലേ. ഔ ഔ പഠിച്ച കാരണം എന്താ? ഔ എന്താ പ്രത്യേകത? അപ്പുറത്ത് നമ്മൾ എഴുതി കാണിച്ചു, ഇലയുടെ ഇലയുടെ അർത്ഥം ഉദാഹരണം മനസ്സിൽ കൊണ്ടുവരൂ. യെസ്. ഔ. അടുത്തത് ഏതാണ്? അടുത്ത നമ്മൾ പഠിച്ചത് ഏതാണ്? ഹത്തയാണ് അല്ലേ. ഹത്തയുടെ ഉദാഹരണം ഒന്നല്ലേ, അത് കാര്യമായിട്ട് കണ്ടീഷനൊന്നുമില്ല. ഇനി രണ്ടാളുണ്ട്, രണ്ടാക്ക പ്രത്യേകതയുണ്ട്. ഒന്ന് ഏറ്റവും മുകളിലാണ്, ഒന്ന് ഏറ്റവും താഴെയാണ്. അതെന്തോ ഒരു പ്രത്യേകത ഉണ്ട്, കാരണം മേലും താഴെയാണല്ലോ ആകാശം ഭൂമി. അടിയിലേക്കാണെങ്കിൽ നിൽക്കാനൊരു ബേസ് വേണ്ട, അപ്പോൾ അതിനൊരു ഇത് വേണം. മേലാണെങ്കിലോ അതും വേണം. കളർ മാറ്റുണ്ട്, വേറൊരു ഇതുണ്ട്. ഏകദേശം അക്ഷരങ്ങൾ ഒരുപോലെയാണ് അല്ലേ. ഫ എന്താണ് അടുത്ത നമ്മളിപ്പോൾ പഠിച്ചത് ഏതാണ്? സൂം ചെയ്യുന്നു. വാവുൽ മഅയ്യ അല്ലേ. അപ്പൊ ഈ മുകളിലും അടിയിലുമുള്ള ഫും വാവും അതിനാണ് ഒരു പ്രത്യേക കണ്ടീഷൻ ഉള്ളത്. മറ്റേത് ജഹൂദിന്റെ ലാം എന്ന് പറഞ്ഞാൽ ആ ലാമിന്റെ പേര് കിട്ടാൻ കാരണം അതിന് മുമ്പിൽ, അത്രയേ ഉള്ളൂ. അപ്പോഴേ എന്ത് ചെയ്യുള്ളൂ? അമൽ ചെയ്യുള്ളൂ. അപ്പോഴേ അതേ അമൽ ചെയ്യുള്ളൂ. ഇത് അതുപോലെ തന്നെ വാവ്, ഇത് രണ്ടും രണ്ടിനോ നമ്മൾ പറഞ്ഞ കണ്ടീഷൻ എന്താണ്? ആ കണ്ടീഷൻ പറയൂ. ഓക്കെ, ഒന്നെങ്കിൽ തൊലബ് മുന്നിൽ വരിക, അല്ലെങ്കിൽ നെഫി മുന്നിൽ വരിക. ലമ്മ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഉദാഹരണം നമ്മൾ കണ്ടത് അല്ലേ. അമ്രോ അല്ലെങ്കിൽ നെഹിയോ പോലെയുള്ള തൊലബ് മുന്നിൽ വരണം. എന്നാലേ ഫഉസ്സബബിയയും വാവുൽ മഅയ്യത്തും എന്ത് ചെയ്യുള്ളൂ? അമൽ ചെയ്യുകയുള്ളൂ. അപ്പം നിങ്ങൾ ഇങ്ങനെ സംശയമായിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആവില്ലേ? ഈ തൊലബ് മുൻകടക്കുക എന്നത് അഥവാ നെഫി മുൻകടക്കുക എന്ന കണ്ടീഷൻ രണ്ടെണ്ണത്തിനുള്ളൂ, ഫായിലും വാവിലും. അപ്പം തൽക്കാലം എന്ന് മനസ്സിലാക്കുക, മറ്റേ രണ്ടു ലാമാണ്. ഫ എന്നെ വാവ് നിങ്ങനെ നീട്ടി ഒരു കുത്തിട്ടാൽ ഫ ആയി. അപ്പം ഇനി അത് കൺഫ്യൂഷൻ ആവില്ല എന്ന് മനസ്സിലാക്കുന്നു. അപ്പം മൊത്തത്തിൽ വാവ് അല്ലെങ്കിൽ ഫ ഇതിനാണ്, ഇതിനൊരു പുള്ളി, ഒന്നിനൊരു പുള്ളിൻ്റെ ഒന്നിനൊരു പുള്ളിയില്ല, അത്രേ ഉള്ളൂ. മറ്റേ പിന്നെ ആവുമാണ് രണ്ടക്ഷരൻ്റെ, പിന്നെ ലാമാണ്, അതെങ്ങനെ പോയി ചെയ്തു. അപ്പോൾ സംഭവം ഒരർത്ഥത്തിൽ വാവിനൊരു പുള്ളിയിട്ടു, ഒന്നിനു നീട്ടി ചെയ്തി, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഫ ആയി, പുള്ളി വാക്കിലേക്ക് ഒഴിവായപ്പോൾ എന്തായി? വാവായി. ഞാൻ എന്തിനാ പറഞ്ഞു വെച്ചാൽ, ഏതിനാണ് ഇപ്പോൾ തൊലബും അതുപോലെ തന്നെ നെഫി മുൻകടക്കൽ കണ്ടീഷൻ ഉള്ളത്? കണ്ടീഷൻ ഇല്ല, അതൊരു കൺഫ്യൂഷൻ ആവേണ്ടതില്ല. ഫാവാൽമാലിയ. അപ്പം അത് രണ്ടും ഒന്നും തന്നെയാണ് സത്യത്തിൽ. വാവൽ കുത്തിട്ടാന്തായി ഫായി എന്ന് ഞാൻ നിങ്ങൾക്ക് ഓർക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് എല്ലാവരും ഇത് കൃത്യമായി പഠിച്ചിട്ടുണ്ടാവും, എല്ലാവരുടെ മനസ്സിലുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്ന് എഴുതി നോക്കുക. അപ്പം തെറ്റുണ്ടെങ്കിൽ പിന്നെയും ഓർക്കാൻ വേണ്ടിയിട്ടാണ് ചില എനിക്ക് കഴിയുന്ന രീതിയിൽ ചില രൂപങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു തന്നത്. ഇനി നമ്മളിതിൽ പറയാനുള്ളത് ഏറാബ്.
പുസ്തകത്തിൽ അഥവാ നെഹൽവാലയുടെ ബുക്കിൽ എല്ലാം കഴിഞ്ഞ് അവസാനമാണ് പറയുന്നത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ചിലപ്പോൾ ഇനിയും അപ്പുറത്തൊക്കെ വരാം. അപ്പോൾ നമ്മളെന്ന് പറയുന്ന വെച്ചാൽ ഓരോ പാഠം കഴിഞ്ഞതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇഹ്റാബ് പറയുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇതിൽ ചില പാഠത്തിൽ ഇഹ്റാബ് പറഞ്ഞിട്ടില്ല, എന്നാൽ ടെക്സ്റ്റിൽ ഇല്ലാത്തതും ഞാനതിൽ കൂട്ടി കൊടുത്തിട്ടുണ്ട്, നേരത്തെ ടെക്സ്റ്റിൽ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ മുസ്ലിത്തിൻ്റെയൊക്കെ ഇഹ്റാബ് ഉസ്താദ്മാരോട് ചോദിക്കുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ചിലതെന്താവും, ചില വ്യത്യാസങ്ങൾ അവിടെ പിന്നെ ഉണ്ട്, അഥവാ അതായത് വ്യത്യാസങ്ങളല്ല, ചിലത് നമുക്ക് കൂടുതൽ പഠിക്കേണ്ടതുണ്ടായത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ചിലതിൽ ടെസ്റ്റിൽ അങ്ങനെ കാണിക്കാത്തത് എന്ന് കൂടി ഉണർത്തുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഇഹ്റാബിലേക്ക് നമ്മൾ വരുന്നു, ഇഹ്റാബിലേക്ക് നമ്മൾ വരുന്നു. നമൂദജ് സാമ്പിൾ പുസ്തകത്തിലുള്ളതാണ്. ലം യഫ്അലിൽ ഖൈറ വയന്ദം വയന്ദമ, ഞാനവിടെ വഖഫ് ചെയ്ത വയന്ദം എന്ന്, അയാൾ നന്മ ചെയ്തില്ല. ഖേദിക്കലോടുകൂടെ നന്മയുണ്ടായ ഒരാൾക്ക് ഖേദമുണ്ടാവില്ലല്ലോ. ഇവിടെ ഏതാണ് വാവ്? നമ്മൾ ലാസ്റ്റ് പറഞ്ഞതാണ് വാവ്, വാവുൽ മഅയ്യ, വാവുൽ മഅയ്യ മനസ്സിലായി. അതിനുശേഷമാണ് നസ്ബ് ചെയ്തിട്ടുള്ള, അപ്പൊ ശ്രദ്ധിക്കുക വാവുൽ മഅയ്യത്ത് ശ്രദ്ധിക്കുക. ഒന്ന് ലം ഹർഫ് നഫിയിൻ, ഹല്ലോടത്ത് രണ്ട് ആവർത്തനം ഉണ്ടല്ലേ, അത് പ്രശ്നമാക്കേണ്ടതില്ല, സ്കിപ്പ് ചെയ്താൽ മതി. ഹർഫ് നഫിയിൻ വജസ്ബിൻ മബിനി അല സുക്കൂൻ, സുക്കൂൻ നബിൻ എല്ലാം അല്ലേ, ഹർഫാണ് നഫി ചെയ്യുന്ന ഹർഫാണ്, ജസ്മു ചെയ്യുന്നു. എഫ് അൽ എന്നുള്ളതിനെന്താണ് പറയൂ, എഫ് അൽ എന്നതിനെന്താണ്, ഫീൽ മുദാരിയാൻ മജ്സൂമാണ് അല്ലേ, ഫീൽ മുദാരി മജ്സൂം, ഫീൽ മുദാരി മജ്സൂമുൻ ബില്ലം വഅലാമത്തു ജസ്മിഹി അസ്സുകൂൻ എഫ് അൽ എന്നാണല്ലോ. ചിലപ്പോൾ ആഖിർ കളഞ്ഞിട്ടുണ്ടാവും, ആഖിർ മുഴുത്തല്ലാവും, ആഖിർ കളയുന്ന പറഞ്ഞിട്ടില്ലേ, ആ ചിലപ്പോൾ തക്തീർ ചെയ്യേണ്ടി വരും. ഇതിൽ തക്തീർ അല്ലാതെ കളയായിരിക്കും, ഇല്ലത്തിൻ്റെ അക്ഷരാകുമ്പോൾ ഓക്കെ തക്തീർ ചെയ്യും ചിലപ്പോൾ ചില ഇറാബ്, അതൊക്കെ നമ്മൾ പഠിച്ചു. ഇവിടെ ശരിക്കും കൃത്യമായിട്ടൊന്നും അലാമത്തു ജസ്മിൽ ഖസ്റു ലം യഫ്അലിൽ ഖൈറ മഫ്ഊലുൻ ബിഹി മൻസൂബും ബിൽ ഫതഹതി, ഫതഹ ഉണ്ട് ഖൈറ അല്ലേ, ഇനി മഖ്സൂറ മങ്കൂസൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുണ്ടാവും. വാവ് അൽ വാവുലിൽ മഅയ്യ, അൽ വാവുലിൽ മഅയ്യ, മഅയ്യത്തിൻ്റെ വാവാണ് മബിനി അൽ ഫതഹി, ഫതഹിൻ്റെ മേൽ മബിനിയാകുന്നു വാ എന്നാണ് നേരത്തെ, അത്രയേ ഉള്ളൂ. ഹർഫുകളൊക്കെ മബിനിയാ പഠിച്ചു. എന്തമ ഇതാണ് നമ്മുടെ പോയിന്റ്, വയന്തമ. പക്ഷെ ഇതിനെന്ത് ചെയ്യണം, ലമ്മാടെ മുൻകിടക്കണം, വാവും ഫാവിനാണ് കണ്ടീഷൻ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, ഉണ്ടെങ്കിലേ ഇവിടെ അമൽ ചെയ്യുള്ളൂ, അല്ലെ അമൽ ചെയ്യില്ല. ഫീൽ മുദാരി മൻസൂബ് ബി അൻ, മൂന്ന് മറ, മൂന്ന് മറത്ത അന്നു കൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ട മുദാരിയായ ഫീലാണ്. വുജൂബ് നിർബന്ധമായിട്ടും. വാലാമത്തു നസ്ബിഹി, വാലാമത്തു നസ്ബിഹി അൽ ഫതഹത്തു, നസ്ബിൻ്റെ അടയാളം എന്താണ്, ഫതഹൻ, ഫതഹുണ്ടാ നസ്ബ്, വേറെ പുതിയ അടയാളങ്ങളും അവിടെ ഇല്ല. അരബിൽ ചുമൽ അല്ലാത്തിയ ഏറാ പറ. കഴിഞ്ഞു ഒറ്റ ഒന്നുള്ളൂ, ഏത് അൽ ജുമൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പുറത്തേക്ക് മാറ്റിയതാണ്, അല്ലാതെ ഒരു ജുമലയേ ഉള്ളൂ ഇഹ്റാബ് ചെയ്താൽ. ഇനി ചെറിയൊരു ഒരു വർക്കുണ്ട്, ഇത് ഒരു പ്രത്യേകിച്ച് ഒന്നുമില്ല, അതിൽ നമ്മൾ ഒന്ന് സ്വന്തമായിട്ട് നമ്മൾ എഴുതി നോക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടൊരു പരീക്ഷണമാണ്. ഒന്നുമല്ല, ലാമുത്താലിയിലുണ്ട്, ലാമുൽ ജുഹൂദുണ്ട്, ഔണ്ട്, ഹത്തുണ്ട്, ഫൗസലും, വാവുൽ മഅയ്യത്തുണ്ട്. ഇതിനൊക്കെ ഓരോ ഉദാഹരണങ്ങൾ അവിടെ എഴുതുക, ഒരു കള്ളി വരക്ക ഓരോ ഉദാഹരണങ്ങൾ. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ പാലിക്കണം, അർത്ഥം ശരിയാവണം. അപ്പോൾ നമ്മൾ ആദ്യം കിതാബ് ലാംസലത്ത് കൃത്യമായി നോക്കി മനസ്സിലാക്കുക, എന്നിട്ട് നമ്മൾ പറയുന്നത് അർത്ഥം ശരിയാണെന്ന് നോക്കിയിട്ടാണ് അപ്രോച്ച് ചെയ്യേണ്ടത്. ലാമുൽ ജുഹൂദാകുമ്പോൾ നഫി ചെയ്യപ്പെട്ട കാരണം ഉണ്ടാവും, ഔ ഈ അർത്ഥം യോജിക്കണം, ഹത്തൊക്കെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല, ഫൗസലും വാവുൽ മഅയ്യത്തിന് മുമ്പിൽ എന്ത് ചെയ്യണം, ചില സംഗതികൾ വരണം, ഇതാണ് അതിൻ്റെ അർത്ഥം മൊത്തത്തിൽ യോജിക്കണം, മനസ്സിലായോ? അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അൽ ഇതുമാർ വാജിബുന ജായിസ് എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്, അത് ഒന്നിന് മാത്രമേ എന്തുള്ളൂ, ഇതുമാർ എന്ന് പറഞ്ഞാൽ അന്യ മറക്കൽ, അല്ലെങ്കിൽ ഇതുമാറു അൻ അത്രയേ ഉള്ളൂ. അപ്പോൾ അന്നെ അവിടെ മറക്കൽ നിർബന്ധമായത് ഇവിടെയാണ് നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെയാണ് എല്ലായിടത്തും നിർബന്ധമാണ്, ഒരു സ്ഥലത്ത് മാത്രം നിർബന്ധമില്ല. അതേതാണ് രാമത്താലിയിൽ, താലിയിലെ രാമം എന്നിടത്ത് നിർബന്ധമില്ല, ബാക്കിയുള്ളവർക്ക് എന്താണ്, അന്നെ മറക്കൽ നിർബന്ധമാണ്. അപ്പോൾ ജുഹൂദിനെ ലാമെന്താ മനസ്സിലാക്കുക, അവനെ പറ്റി നമ്മൾ മനസ്സിലാക്കുക, ഹത്ത ഫൗസബി വാൽമായി എല്ലാം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എഴുതുക. ഓരോരുത്തർ പുസ്തകത്തിനൊരു പാഠത്ത് നനീത് ചെയ്ത് അങ്ങനെയല്ല, പറ്റുമെങ്കിൽ സ്വന്തം ഒരു ഉദാഹരണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ വേറെ സമാനമായ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതിയാലും മതി. നമ്മുടെ കിതാബിൽ നിന്ന്, പഠിച്ച കിതാബിൽ നിന്ന് എവിടുന്നെങ്കിലും ഇതിന് ഓരോ ഉദാഹരണം കിട്ടും, പലതിനും കിട്ടും ആയിരിക്കും, ഹദീസുകളിൽ നിന്നും മറ്റും മറ്റൊക്കെ, തർബിയ ഇസ്ലാമി, അതുപോലെ തന്നെ നമ്മൾ ജുഹയുടെ ചില കഥകളൊക്കെ വായിച്ചല്ലോ, അതിൽ നിന്ന് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ രീതി ഉപയോഗിക്കാം, ഒന്നുകിൽ കണ്ടെത്തി എഴുതുക, അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ സ്വന്തമായി ഉണ്ടാക്കുക. അതിന് മുമ്പ് നമ്മൾ വിഷയങ്ങളൊന്ന് ഫുള്ളായിട്ട് പഠിക്കുക, അള്ളാഹു സുബ്ഹാനഹു വതആല ഭാഗ്യം നൽകുമാറാവട്ടെ. അപ്പോൾ നമ്മൾ ആറ്
അക്ഷരങ്ങൾ പഠിച്ചു അല്ലേ. ഈ ആറിന് ശേഷവും അന്യമറഞ്ഞ് നസ്മിച്ച് ഈ മുദാരി ആയിഫീൻ്റെ. അതുകൊണ്ട് നമ്മൾ വളരെ കൃത്യമായി പഠിക്കുവാൻ ഇൻഷാല്ലാ ഇനി ജസ്മിലേക്ക് വരുന്നു. ഇനി നമ്മൾ വേറെയും ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു പോകും. അപ്പോൾ കൃത്യമായി ഇത് പഠിക്കുക, കൃത്യമായി മനസ്സിലാക്കുക, അപ്ലൈ ചെയ്യുക. എവിടേക്കോ അപ്ലൈ ചെയ്തിട്ടുണ്ട് അത് നമ്മൾ എന്ത് ചെയ്യുക, നമുക്കത് ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ രീതിയിൽ കാര്യങ്ങൾ ഗ്രഹിക്കുക. അല്ലാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വളരെ നല്ല രീതിയിൽ പഠിക്കാനും പഠിച്ചതൊക്കെ മനസ്സിലാക്കാനും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പരീക്ഷയൊക്കെ നല്ല ഭംഗിയായി എഴുതാനുള്ള തൗഫീഖ് അല്ലാഹു നൽകും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പാഠഭാഗങ്ങൾ ഒന്നിച്ച് നോക്കണം. ഇത് ആറ് പാഠങ്ങളും ഒന്നിച്ച് ഇത് കഴിഞ്ഞു. അതുകൊണ്ട് ആ രീതിയിൽ കൂടി നോക്കണം, മനസ്സിലാക്കണം എന്ന് കൂടി അറിയിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാല്ലാ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.